ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ യൂട്യൂബ് ചാനൽ സിമിനാസ് വ്ലോഗ്സ്. അതെ, ഇന്ന് ഞാൻ നിങ്ങൾക്കൊരു സൂത്രം കാണിച്ചു തരാം. ഒരു ചെറിയൊരു ഗസ്റ്റ് വീട്ടിൽ വന്ന് പാർക്കുന്നുണ്ട്. അപ്പോൾ ഇതിനു മുമ്പ് പലതവണ ഇതുപോലെ ഗസ്റ്റുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനത് പതിവായപ്പോൾ ഞാനൊരു ഷെൽട്ടർ പുള്ളിക്ക് സെറ്റ് ചെയ്ത് കൊടുത്തു. പക്ഷെ പുള്ളിക്ക് എന്തോ എൻ്റെ ഷെൽട്ടർ പിടിച്ചില്ല. അതുകൊണ്ട് പുള്ളി സ്വന്തം ഒരു ഷെൽട്ടറൊക്കെ സെറ്റ് ചെയ്ത് ഇതിൻ്റെ അകത്ത് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇത് പല തവണയായിട്ട് ഷൂട്ട് ചെയ്തൊരു വീഡിയോയായിരുന്നു. അപ്പോൾ ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതുപോലെ കിളികൾ വന്നിട്ട് പറന്ന് നടക്കുന്ന ഒരു വീഡിയോ, ഒരു ചെറിയൊരു ഷോർട്ടായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവർ ഇങ്ങനെ വിടർന്ന് പോയത് മാത്രം ഞാൻ അറിഞ്ഞില്ല. അവരെന്നോട് പറഞ്ഞില്ല കേട്ടോ ആക്ച്വലി. അപ്പോൾ ഞാൻ ഇതൊക്കെ ഇവരിങ്ങനെ വയലിൽ പതിവായപ്പോൾ ഞാനൊരു ചെറിയ ഷെൽട്ടറൊക്കെ സെറ്റ് ചെയ്ത് കൊടുത്തു. പക്ഷേ കിളികൾ കയറുമെന്ന് കരുതിയ ഇതിൽ ഒരു മൂട്ട പോലും കയറിയില്ല എന്നുള്ളതാണ് സത്യം. കുറച്ച് കഴിഞ്ഞപ്പോൾ അതിൽ നിറച്ച് കടന്നൽ കൂട്ടങ്ങൾ ഇങ്ങനെ ഇരിക്കാൻ തുടങ്ങി. അപ്പോൾ എൻ്റെ ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റാ, ബൈ ബൈ, സീ യു.